മെറ്റോക് സീരീസിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇങ്ങനെ ഇരുന്നിട്ട് വിരലൊക്കെ പൊട്ടിക്കുന്നതെന്ന്. നിങ്ങളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ നമ്മൾ ഈ വിരലുകൾ പൊട്ടിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ക്രാക്കിംഗ് സൗണ്ട് എങ്ങനെ ഉണ്ടാവുന്നതെന്ന്? ഞാൻ അതിൻ്റെ സീക്രട്ട് പറഞ്ഞുതരാം. നമ്മുടെ ജോയിൻസിനകത്ത് ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈച്ച് ആൻഡ് എവറി ജോയിനകത്ത് ഉണ്ടാകുന്ന ഒരു ലൂബ്രിക്കേഷനായിട്ട് ആക്ട് ചെയ്യാം ആസ് എ ലൂബ്രിക്കൻ്റ്. സോ ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡാണ് ഈ ഒരു ക്രാക്കിംഗ് സൗണ്ടിന് റെസ്പോൺസിബിൾ ആകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയാണ് ഒരു ഫ്ലൂയിഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു സൗണ്ട് ഉണ്ടാകുന്നതെന്ന്. ദർ ഇസ് എ സീക്രട്ട്. ഈ ഫ്ലൂയിഡിനകത്ത് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ നൈട്രജനും തമ്മിലുള്ള ഒരു ഗ്യാസ് എക്സ്ചേഞ്ച് മെക്കാനിസം ഉണ്ട്. ഈ നടക്കുന്ന മെക്കാനിസത്തിൽ ബബിൾസ് ഫോം ചെയ്യുന്നുണ്ട്. സോ ദീസ് ബബിൾസ് ആർ റെസ്പോൺസിബിൾ ഫോർ ദിസ് ക്രാക്കിംഗ് സൗണ്ട്. ഇനി നമ്മൾ ഒരു വട്ടം പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് വീണ്ടും ഇത് പൊട്ടിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 25 മുതൽ 30 മിനിറ്റ് വരെ സമയമെടുക്കാറുണ്ട് അപ്രോക്സിമേറ്റ്ലി ഈ ഒരു ഗ്യാസ് വീണ്ടും ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാവരും അടുത്തൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അതിലിങ്ങനെ പൊട്ടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ്. ഇപ്പോൾ ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നുണ്ട്. ഇതുവരായിട്ട് ഇത് പൊട്ടിക്കുന്നത് കൊണ്ട് ഒരു ഗുണമോ അതല്ലെങ്കിൽ ഒരു ദോഷമോ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇനി നമ്മളിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യാറുണ്ട്. സോ എന്തുകൊണ്ട് നമുക്ക് പൊട്ടിച്ചുകൂടാ എന്നുള്ള ചോദ്യമാണ്. എങ്ങനെയാണ് ഈ റിലാക്സേഷൻ സംഭവിക്കുന്നത്? ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു വിരലിൻ്റെ ഈ ഒരു ജോയിൻറ്റ് ജസ്റ്റ് ഇങ്ങനെ ക്രാക്ക് ചെയ്ത് പൊട്ടിച്ചു. സോ ഈ ഒരു ജോയിൻറ്റിൽ അകത്തുള്ള മസിൽസ് ആയാലും ടെൻഡൻസ് ആയാലും ലിഗമെൻറ്റ്സ് ആയാലും എന്തൊക്കെ അവിടെയുണ്ടോ അതെല്ലാം ഒന്ന് സ്ട്രെച്ച് ആവുന്ന വീണ്ടും അത് അതിൻ്റെ നോർമൽ പൊസിഷനിലേക്ക് വരുന്നത്. സോ ഒരു റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അതാണ് നമുക്കിപ്പോൾ ഈ കിട്ടുന്നത്. ഇനി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് അമിതമായിട്ടുള്ള പെയിൻ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം. ഈ അസോസിയേറ്റഡ് ആയിട്ടുള്ള ജോയിൻറ്റിലോ മസിലിലോ ടെൻഡനിലോ ലിഗമെൻറ്റിലോ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഈ ഒരു പെയിൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബി സേഫ്, ബി ഹെൽത്തി. ദിസ് ഈസ് ഡോക്ടർ മുഹമ്മദ് സൈനിങ് ഓഫ്.